പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെവരെയും AR ഹോം ടെക് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കുറച്ച് ദിവസങ്ങളായി വീഡിയോ ഇട്ടിട്ട് അല്പം തിരക്കിലായിരുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഡിജിറ്റൽ സ്കെയിലാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഏതൊരു പ്രൊഡക്റ്റായിരുന്നാലും അതൊന്ന് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഒന്ന് അഴിച്ച് നോക്കാം. നമ്മളെ കൊണ്ട് കഴിയുന്നതാണെങ്കിൽ അത് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ടെക്നീഷ്യൻ്റെ അടുത്ത് കൊണ്ടുപോകാം. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നില്ല. ഓൺ ചെയ്യുമ്പോൾ ഒരു സിഗ്നൽ മാത്രമാണ് വരുന്നത്, ഡിജിറ്റലൊന്നും കാണുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബാറ്ററി ചാർജ് ആവുന്നില്ല എന്നുള്ളതാണ്. ബാറ്ററിയിൽ ചാർജ് ഇല്ല, ചാർജിങ്ങും വർക്ക് ചെയ്യുന്നതായിട്ട് ഇൻഡിക്കേഷൻ കാണുന്നില്ല. അപ്പോൾ നമുക്കൊന്ന് അഴിച്ച് നോക്കാം. 4 സ്ക്രൂ മാത്രമാണുള്ളത്. ഞാൻ സ്ക്രൂ ഓൾറെഡി അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അഴിച്ച് ഇതും തുറന്ന് എന്താണ് സംഭവമെന്ന് നമുക്കൊന്ന് നോക്കാം. മിക്കവാറും ഇതിൻ്റെ ട്രാൻസ്ഫോമറായിരിക്കും കംപ്ലൈൻറ്റ്. കാരണം ട്രാൻസ്ഫോമർ കംപ്ലൈൻ്റ് ആയാലാണ് ചാർജിങ് നടക്കാത്തത്. ഇതാണ് ട്രാൻസ്ഫോമർ സൈഡ്. ഇത് 2 വയറ് പുറത്തു നിന്നും ഉള്ളിലേക്ക് കറണ്ട് കൊടുക്കുന്ന വയറാണ്. 2 റെഡ് കളർ വയറ്. ഇത് ഔട്ട് വയറാണ്. 7.5 വോൾട്ട് ട്രാൻസ്ഫോമറിൽ നിന്ന് ഔട്ട് വരുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്താൽ ട്രാൻസ്ഫോമറിൻ്റെ കണ്ടീഷൻ എങ്ങനെയുണ്ട് എന്ന് നോക്കാം. അപ്പോൾ ഔട്ട് കറക്റ്റാണ്. ഇനി ഇൻപുട്ട് നോക്കാം. ഇതിൽ 2 വയറിൽ ഒരു വയറേ കാണുന്നുള്ളൂ. ഒരു വയറ് ഓൾറെഡി ഉള്ളിൽ നിന്നും ഡിസ്കണക്റ്റ് ആയിരിക്കുകയാണ്, വയർ കട്ടായിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു കാരണവശാലും നമുക്കത് റെഡിയാക്കാൻ സാധിക്കില്ല. കാരണം ഉള്ളിൽ നിന്നാണ് വയർ വിട്ടുപോയിരിക്കുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ചാർജിങ് നടക്കുന്നില്ല. ഒരു വയർ മാത്രമാണ് ഉള്ളിലേക്ക് പോകുന്നത്, മറ്റൊരു വയർ ഡിസ്കണക്റ്റ് ആയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഈ ട്രാൻസ്ഫോമർ മാറ്റി വയ്ക്കാം. ട്രാൻസ്ഫോമർ മാറ്റി വെച്ചാൽ ചാർജിങ് സെക്ഷൻ ഓക്കെ ആവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ സ്ക്രൂ അഴിച്ച് മറ്റൊരു ട്രാൻസ്ഫോമർ നമുക്കിവിടെ ഫിറ്റ് ചെയ്യാം. ഇതിൽ 750 മില്ലി ആംപിയറാണ് ഇതിൻ്റെ കപ്പാസിറ്റി. അതുപോലെ തന്നെ 7.5 വോൾട്ടാണ്. 7.5 വോൾട്ട് 750 മില്ലി ആംപിയറാണ് ഈ ട്രാൻസ്ഫോമർ. അപ്പോൾ നമുക്കൊരു സെയിം ട്രാൻസ്ഫോമർ ഇവിടെ ഫിറ്റ് ചെയ്യാം. ഒരു വയർ പോയിരിക്കുകയാണ്. മൊത്തം 4 വയറിൽ ഇതിൽ 3 വയറേ ഉള്ളൂ. അപ്പോൾ ഇതാണ് പുതിയ ട്രാൻസ്ഫോമർ. മൊണാർച്ച് എന്ന ഒരു കമ്പനിയുടേതാണ്. സെയിം ട്രാൻസ്ഫോമറാണ്. അപ്പോൾ ഈ ട്രാൻസ്ഫോമർ നമുക്ക് ഇതിലേക്ക് പിടിപ്പിക്കാം. നമ്മൾ അഴിച്ചപ്പോഴാണ് നമുക്കിത് കംപ്ലൈൻറ്റ് മനസ്സിലായത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഇതുപോലുള്ള നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളൊക്കെ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് അഴിച്ച് നോക്കാം. അഴിച്ച് നോക്കിയാൽ നമുക്ക് നമ്മൾക്ക് മനസ്സിലാവുന്ന കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അത് ശരിയാക്കാൻ സാധിക്കുന്നതാണ്. ഒരു ടെക്നീഷ്യൻ്റെ അടുത്ത് പോകേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതാണ് ട്രാൻസ്ഫോമർ. 4 വയർ. ഇതിൽ റെഡ് വയറിലേക്കാണ് നമ്മൾ മെയിൻ ലൈൻ കൊടുക്കുന്നത്. 220 240 വോൾട്ട്. ഇത് ഔട്ട്. ബ്ലൂ വയർ ഔട്ട് 7.5 വോൾട്ട് വരുന്നതാണ്. അപ്പോൾ ഈ ബ്ലൂ വയറാണ് നമ്മൾ ബോർഡിലേക്ക് കണക്ഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്കിതിനെ ഇവിടെ ഫിറ്റ് ചെയ്യാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ അഴിക്കണം. നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് ആയിരുന്നാലും നമ്മുടെ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് നമ്മൾ അഴിച്ച് നോക്കിയാൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും ഇതിലെന്ത് സംഭവിച്ചതാണ് എന്ന്. അഥവാ ഇനി നമ്മളെ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ തൊട്ടടുത്തുള്ള ടെക്നീഷ്യൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകേണ്ടതാണ്. ഇത് നമുക്ക് അഴിച്ച് നോക്കിയപ്പോൾ മനസ്സിലായി ഇതിൻ്റെ ചാർജിങ് സെക്ഷനാണ് കംപ്ലൈൻറ്റ്. അത് വയറ് വിട്ടുപോയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ നമ്മൾ ആ ട്രാൻസ്ഫോമർ നമ്മളൊന്ന് വാങ്ങി അവിടെ മാറ്റി വെച്ച് അതിൽ ഓൾറെഡി ഉണ്ടായിരുന്ന രീതിയിൽ നമുക്ക് കണക്ഷൻ കൊടുക്കുകയാണെങ്കിൽ നമുക്കത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ.
നമ്മൾ വയറ് കണക്ഷൻ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിനകത്ത് ട്രാൻസ്ഫോമറിൽ റെഡ് വയറാണ് നമുക്ക് മെയിൻ കറണ്ട് വരുന്ന ഭാഗം. അതായത് 240 വോൾട്ട് നമ്മൾ ലൈനിൽ നിന്ന് കൊടുക്കുന്നത് ഈ ഭാഗത്തേക്കാണ്, റെഡ് വയറിലേക്കാണ്. ഇപ്പോൾ ഈ ട്രാൻസ്ഫോമറിൽ മറ്റ് 2 വയർ വന്നിരിക്കുന്നത് ബ്ലൂ കളറാണ്, അതാണ് ഔട്ട്. അതായത് 7.5 വോൾട്ട് ഔട്ട് വരുന്ന ആ വയർ, ആ 2 വയറാണ്. നമുക്ക് ടാപ്പ് അടിക്കാം, ജോയിൻറ്റിലൊക്കെ ഒന്ന് ടാപ്പ് അടിച്ച് കൊടുക്കാം. പ്രിയമുള്ളവരെ, നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള ഒത്തിരി വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വാച്ച്, ക്ലോക്ക്, എമർജൻസി ലാമ്പ്, ഇൻഡക്ഷൻ കുക്കർ, ഇലക്ട്രിക് കെറ്റിൽ, അതുപോലെ ഒത്തിരി പ്രോഡക്റ്റുകൾ റിപ്പയർ ചെയ്യുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ സമയം പോലെയൊക്കെ കാണുക. ഇത്തരത്തിലുള്ള ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ നമുക്ക് തന്നെ ശരിയാക്കി എടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ കാണാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അതാത് സമയത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെ എല്ലാ വയറും ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. ഇനി ഏതെങ്കിലും വയർ ഇതിൽ വിട്ടുപോയിട്ടുണ്ടോ എന്നൊക്കെ ശ്രദ്ധിച്ച് നോക്കുക. കാരണം നമ്മൾ അഴിക്കുമ്പോൾ മറ്റു വയറുകളൊക്കെ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വയറൊന്നും വിട്ടുപോയിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്കിത് ഫിറ്റ് ചെയ്യാം. ഇതിൻ്റെ ഡിജിറ്റലിലേക്ക് പോകുന്ന വയർ കണക്ഷനാണ് വിട്ടുപോയിരിക്കുന്നത്. അത് നമുക്ക് ഒരു ഹോൾഡറുണ്ട്, ആ ഹോൾഡറിലേക്ക് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് വയ്ക്കാവുന്നതാണ്. ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ വയർ കണക്ഷനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ട്രാൻസ്ഫോമർ മാറ്റിയപ്പോൾ ഇതിലേക്ക് പവർ വരുന്നുണ്ട്, ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ഇതിൻ്റെ ട്രാൻസ്ഫോമർ പോയതായിരുന്നു, നമ്മളത് മാറ്റി വെച്ചപ്പോൾ ചാർജിങ് നടക്കുന്നുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒരു മണിക്കൂറോളം ചാർജിങ്ങിലിട്ട് കഴിഞ്ഞാൽ ബാറ്ററിയിലേക്ക് ചാർജ് ഫുള്ളാവുന്നതാണ്. ഇപ്പോൾ ചാർജിങ്ങിൻ്റെ ആ റെഡ് ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യം അത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. വർക്കിംഗ് കറക്റ്റാണ്.
അപ്പോൾ നമ്മുടെ ത്രാസ് റെഡി ആയിട്ടുണ്ട്. വെയിറ്റ് എല്ലാം കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനുണ്ടായ കംപ്ലൈൻറ്റ് നമ്മൾ അത് പരിഹരിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിനെ ഫിറ്റ് ചെയ്യാം. നമ്മൾ അഴിച്ച സ്ക്രൂസ് എല്ലാം അതാത് സ്ഥലത്ത് ഇട്ട് കൊടുത്ത് നമുക്കിത് ഫിറ്റ് ചെയ്തെടുക്കാം. 4 സ്ക്രൂ ആണ് നമ്മൾ അഴിച്ചത്. ആ 4 സ്ക്രൂ നമ്മൾ യഥാസ്ഥാനത്ത് ഫിറ്റ് ചെയ്ത് നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ചാർജ് ചെയ്തതിന് ശേഷം നമുക്ക് ചെക്ക് ചെയ്യാം. വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഈ ട്രാൻസ്ഫോമർ പോയതായിരുന്നു. നമ്മൾ സെയിം ട്രാൻസ്ഫോമർ ഒന്ന് ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ പരിഹരിച്ചു. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ ത്രാസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.